മനുഷ്യരായ നാം എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് മറ്റുള്ളവരുമായി നമ്മുടെ ബന്ധത്തിന് ഉലച്ചിലുണ്ടാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാതെ വിഷമിക്കുന്ന സാഹചര്യങ്ങൾ ഇത് വീട്ടിലെ ഭാര്യ ഭർത്താവ് മാതാപിതാക്കൾ മക്കൾ എന്നിവയുണ്ട് ജോലിസ്ഥലത്ത് നമ്മുടെ ചിന്താവിഷയം മനുഷ്യ ബന്ധങ്ങൾ റിലേഷൻഷിപ്പ് എങ്ങനെ നന്മയ്ക്കായിട്ട് സമാധാനത്തിനായിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം അത് കൈകാര്യം ചെയ്യാം ഇത് ആത്മീയ യാത്ര നമ്മുടെ ചിന്താവിഷയം ആരംഭിക്കുന്നതിന് മുമ്പ് മുണ്ടക്കയത്ത് നിന്നും ലഭിച്ച ഒരു കത്ത് നിങ്ങൾക്ക് വായിക്കുകയാണ് എഴുതിയിരിക്കുന്ന തോമസാണ് പ്രിയ തിരുമേനി എൻ്റെ പേര് തോമസ് ഞാൻ മുണ്ടക്കയത്ത് നിന്നാണ് ഈ കത്ത് എഴുതുന്നത് ഞാൻ കടഭാരത്താൽ വലയുകയാണ് ഒരു പോംവഴിയും എൻ്റെ മുമ്പിൽ കാണുന്നില്ല എന്ത് ചെയ്യണമെന്ന് അറിവില്ല ജീവിക്കണം എന്ന ആശ നശിച്ചിരിക്കുന്നു തിരുമേനി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം തീർച്ചയായിട്ടും ഇവിടുത്തെ പ്രാർത്ഥനയിൽ തോമസിന് വേണ്ടി തൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചു തുടർന്ന് പ്രാർത്ഥിക്കും അന്നേരം ഇത് ഈ കത്തെഴുതിയ പ്രിയപ്പെട്ട തോമസിൻ്റെ ഒരു പ്രശ്നം മാത്രം നിനക്കറിയാമല്ലോ ഇപ്പം ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ശബ്ദം കേൾക്കുന്ന ആയ നിങ്ങളും പറയുന്നുണ്ടായിരിക്കും അയ്യോ തിരുമേനി ഇത് ഞങ്ങളുടെയും പ്രശ്നമാണ് ആകപ്പാടെ കുഴപ്പത്തിലായിരിക്കുക എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുക ഞാൻ വഴക്ക് പറയല്ല ഒരു കാര്യം പറയട്ടെ പലപ്പോഴും ഒരു കുടുംബം തകരുന്നതിൻ്റെ കാരണം എണ്ണമില്ലാതെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം സമാധാനം നഷ്ടപ്പെട്ട് ആരോഗ്യം നശിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ആളുകൾ ചിന്തിക്കാതെ അവർക്ക് അത്യന്താപേക്ഷിതമല്ലാത്ത കാര്യങ്ങൾ ജീവിക്കുവാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവരുടെ കയ്യിലില്ലാത്ത പണം അങ്ങും ഇങ്ങും വായ്പ വാങ്ങി അത് വാങ്ങുകയും കെട്ടിപ്പണിയുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർ കടഭാരത്തിൽ ചെന്നെത്തുകയാണ് ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ ഇത് ഒരു വലിയ പ്രശ്നമായി തീർന്നിരിക്കുകയാണ് ഒരു സൈക്കിൾ വാങ്ങുവാൻ സാഹചര്യമുള്ള വ്യക്തി അവൻ ടൂ വീലർ വേണം ടൂ വീലർ ഉള്ളവന് കാറ് വേണം മൂന്ന് മുറിയുള്ള ഒരു ചെറിയ വീട് വെക്കുന്ന പരമായിട്ട് അത് പത്ത് മുറിയാകുന്നു എന്ന് വേണ്ട ജീവിതത്തിൽ സമാധാനം സ്വസ്ഥത നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ ഈ കൺസ്യൂമർ സൊസൈറ്റിയുടെ അതായത് വാങ്ങുക വാങ്ങിക്കൂട്ടുക അത് വേണം ഇത് വേണം അവസാനം ജീവിതം തകർച്ചയിൽ എത്തിച്ചേരുന്നു ഈ കത്തെഴുതിയ തോമസ് അങ്ങനെ ചെയ്തതെന്ന് ഞാൻ പറയുകയല്ല ചിലപ്പോൾ നാം മറന്നു പോകുന്നു നമ്മുടെ ജീവിതത്തിൻ്റെ സെക്യൂരിറ്റി സ്വസ്ഥത സമാധാനം എന്ന് പറയുന്നത് ഉള്ളതുകൊണ്ട് ജീവിക്കുവാൻ നാം തീരുമാനിക്കുക അതിൽ സന്തുഷ്ടരാകുക എന്നുള്ളതാണ് ഇത് ഞാൻ പറഞ്ഞില്ലേ ഞാനാരും വഴക്ക് പറയുന്നില്ല പക്ഷെങ്കിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് എഴുത്തുകളും ഇമെയിലും ടെലിഫോൺ കോളും വരുന്നതിൽ ഒരു പ്രധാന വിഷയം ഇതാണ് എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിക്കുന്നു ദൈവത്തിൻ്റെ വചനം പറയുന്നുണ്ട് സ്നേഹമല്ലാതെ ആർക്കും ഒന്നും നിങ്ങൾ കടപ്പെട്ടിരിക്കരുത് നമുക്ക് ആഹാരം കഴിക്കണം താമസിക്കാൻ ഒരു ചെറിയ ഭവനം വേണം ധരിക്കുവാൻ ആവശ്യമുള്ള വസ്ത്രം വേണം ഇങ്ങനെയുള്ളതായ ബേസിക് ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറണം അതിനപ്പുറമായ അത്യാഗ്രഹം അല്ലെങ്കിൽ ദ്രവ്യാഗ്രഹം എപ്പോഴും മനുഷ്യജീവിതത്തെ വളരെ പ്രശ്നത്തിലെത്തിക്കും ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാം പ്രത്യേകിച്ച് ഇങ്ങനെ ഭൗതികമായ പ്രശ്നത്തിലായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ് നിങ്ങളും ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണെങ്കിൽ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക കർത്താവ് നിങ്ങൾക്ക് പോകാൻ വഴി കാണിച്ചു തരും പിന്നെ നമ്മളാ ചെയ്യേണ്ട കാര്യം ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുവാനും നാം തീരുമാനിക്കുക ആളുകൾ എന്ത് പറയും അയ്യോ അവരെന്ത് ചിന്തിക്കും എന്ന് പറഞ്ഞിടക്കാതെ നാം ചിന്തിച്ച് ആലോചിച്ച് കുടുംബമായി ആലോചിച്ച് പ്രാർത്ഥിച്ച് നല്ല തീരുമാനമെടുക്കുവാനും
നിങ്ങൾ തീരുമാനിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, പ്രിയ സഹോദരനെതിരായ കത്ത് ഞങ്ങൾ വായിച്ചു കേട്ടു. തൻ്റെ ജീവിതത്തിൽ ഇന്ന് നേരിടുന്നതായ പ്രശ്നങ്ങൾ, കടഭാരങ്ങൾ, എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്ന, ഇനി ജീവിക്കേണ്ട എന്ന് പറയേണ്ടുന്നതായ സാഹചര്യം, കർത്താവേ നീ മനസ്സിൽ കാണിക്കണമേ. മാത്രമല്ല, ഇന്ന് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നതായ ഈ പ്രിയ കുടുംബം, എൻ്റെ സഹോദരി സഹോദരന്മാർ, ദൈവമേ അവരുടെ ജീവിതത്തിൽ അവർ നേരിടുന്നതായ ഈ പ്രതികൂല സാഹചര്യത്തിൽ അങ്ങ് മനസ്സലിവ് കാണിച്ച് ഒരു പോം വഴി കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ കടഭാരത്തിൽ നിന്ന്, ഇല്ലായ്മയിൽ നിന്ന് കർത്താവ് നീ മോചനവും വിടുതലും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ജോലി ലഭിക്കുവാൻ എൻ്റെ ദൈവമേ അങ്ങ് വാതിൽ തുറന്ന് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല തീരുമാനം എടുക്കാനുള്ളതായ കൃപ, അറിവ്, തീരുമാന ശക്തി കർത്താവെ നീ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ നേരിടുന്നതായ പ്രശ്നങ്ങൾ, ആത്മഹത്യ അതിന് പരിഹാരമല്ല എന്നോർക്കുവാൻ, ജീവിക്കുന്ന ദൈവം ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമെന്ന് ഓർക്കുവാൻ, എൻ്റെ കർത്താവെ നീ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു. കർത്താവായ യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ആമേൻ. വിശ്വസിക്കുക മാത്രം ചെയ്യുക, കർത്താവ് നിങ്ങൾക്ക് അത്ഭുതം പ്രവർത്തിക്കും, തുടർന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇനിയും നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയമാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീട്ടിലാണെങ്കിലും ജോലിസ്ഥലത്താണെങ്കിലും നാം പലപ്പോഴും നേരിടുന്നതായ ഒരു ഗൗരവമേറെ പ്രശ്നം എന്താ? റിലേഷൻഷിപ്പ് പ്രോബ്ലംസ്. ഇത് ഞാൻ പലപ്പോഴും ഇതിനെപ്പറ്റി ഒത്തിരി പറഞ്ഞിട്ടുമുണ്ട്. ബൈബിളിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, പുതിയ നിയമത്തിൽ റോമാലേഖനം ഇങ്ങനെ പറയുന്നു, കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പീൻ. അതിൻ്റെ മുകളിൽ വേറൊരു വാക്യമുണ്ട്, ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ നിങ്ങൾ ജീവിക്കുക. ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എങ്ങനെ നാം ജീവിക്കണം, പെരുമാറണം എന്നുള്ളതിൻ്റെ ഇൻസ്ട്രക്ഷൻ. ഇപ്പോൾ ഒരു അടുക്കളയിൽ ഏതെങ്കിലും ഒരു മെഷീൻ മേടിച്ചാൽ ഉപയോഗിക്കാൻ, വണ്ടി മേടിച്ചാൽ, മോട്ടോർ സൈക്കിൾ മേടിച്ചാൽ, അതിൻ്റെ ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്നുള്ള ഇൻസ്ട്രക്ഷൻ ബുക്കിലിട്ടുണ്ടല്ലോ. അത് വായിച്ചു നോക്കിയെങ്കിലേ അറിയത്തുള്ളൂ ഇന്ന രീതിയിൽ ചെയ്യണമെന്ന്. എന്ന് പറഞ്ഞ പോലെ യേശു ഇങ്ങനെ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്ന നിങ്ങൾക്ക് ജീവനും സമൃദ്ധിയായ ജീവൻ ഉണ്ടാകുവാൻ ഞാൻ വന്നിരിക്കുന്നു. അയ്യോ വയ്യേ, തകർന്നേ, ഞാൻ നശിച്ചേ, ഇനി ആത്മഹത്യയേക്കാം, സമാധാനമില്ല, ഇതെല്ലാം കുഴഞ്ഞു, ഇനി വിവാഹമോചനം മാത്രമേ ഉള്ളൂ പോകും വഴി എന്നൊക്കെ പറഞ്ഞ് ജീവിതം തള്ളിക്കളയാതെ, യെസ് നമുക്ക് ജീവിക്കാം, നമ്മുടെ ജീവിതത്തിൻ്റെ ഉടമയായ ദൈവത്തിന് നമ്മെപ്പറ്റി നല്ല ചിന്തകളുണ്ട്, ഇത് മനസ്സിലാക്കുക മാത്രമല്ല ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ നമ്മുടെ ജീവിതം ധന്യമായിത്തീരും, അതിന് യാതൊരു സംശയവുമില്ല. അങ്ങനെയെങ്കിൽ ഇവിടെ പറയുന്നു, നിങ്ങളാൽ ആവോളം, ആസ് മച്ച് ആസ് പോസിബിൾ, സമ്മതിച്ചു. ചില സാഹചര്യങ്ങളിൽ ഒരു രീതിയിലും ചിലരോട് കഴിഞ്ഞ കാലങ്ങളെ പോലെ നമ്മുടെ ബന്ധം പുലർത്തുവാനോ സമാധാനം ജീവിക്കാൻ കഴിയത്തില്ലായിരിക്കും. എന്നാൽ അവരെ ശത്രുക്കളായി കാണേണ്ട ആവശ്യമില്ല. ബൈബിൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ശത്രുക്കളെ നീ സ്നേഹിക്കുക എന്ന്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ പ്രായോഗികമായ വശം, ജീവിതത്തിൽ, കുടുംബത്തിൽ, വ്യക്തികൾ അല്ലെങ്കിൽ ജോലിസ്ഥല പ്രശ്നം ഉണ്ടാകുമ്പോൾ ഹൗ ഡു വി ഹാൻഡിൽ ദാറ്റ്, അതിൻ്റെ ഒരു മാർഗം, ഈ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ, ബന്ധങ്ങൾക്ക് ഉലച്ചിലുണ്ടാകുമ്പോൾ നാം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഇതാ, ദൈവമേ ഇത് ദൈവം കാണുന്ന പോലെ ഇത് കാണുവാൻ, ഇതിൻ്റെ പെർസ്പെക്റ്റീവ് അങ്ങ് ഇതേപ്പറ്റി എങ്ങനെയാണ് ചിന്തിക്കുന്നത് അതുപോലെ കാണുവാൻ എനിക്കും നീ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുക. ചിലപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിൽ ഒരു പുതിയ ചിന്ത വരുന്നത്. എന്തുവാ
ഇതൊരു ചെറിയ തെറ്റിദ്ധാരണയാണ്. നിങ്ങൾക്കറിയാമോ, 99% വ്യക്തിബന്ധങ്ങൾക്ക് ഉലർച്ച അല്ലെങ്കിൽ തകർച്ച ഉണ്ടാകുന്നതിന് കാരണം സിമ്പിൾ മിസ്അണ്ടർസ്റ്റാൻഡിങ്, തെറ്റിദ്ധരിക്കപ്പെടുക. അവർ പറഞ്ഞ കാര്യം വേണ്ടവണ്ണം നാം കേട്ടില്ല, അവർ പറഞ്ഞ കാര്യം വേണ്ടവണ്ണം മനസ്സിലാക്കില്ല, നമ്മൾ പറഞ്ഞ കാര്യം അവർ നാം ചിന്തിച്ച പോലെ അവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പം നിങ്ങൾ വഴിയെ നടന്നു പോകുന്നു, വേറെ ഒരാൾ ആ റോഡിൻ്റെ അപ്പുറത്ത് നിന്ന് നിങ്ങളെ കൈ കാണിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കുന്നു. ആ ചന്ത സ്ഥലമാണ്, ആ ബസ് സ്റ്റാൻഡാണ്, നിങ്ങളാളിനെ കണ്ടുമില്ല, കേട്ടുമില്ല, അറിഞ്ഞുമില്ല. പക്ഷെങ്കിൽ ആ കക്ഷിക്ക് നിങ്ങളോട് ഭയങ്കര മനപ്രയാസം. എൻ്റെ കൂടെയുള്ള കണ്ട് ഞാൻ അവനെ വിളിച്ചിട്ട് അവൻ ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയില്ല, എന്നെ ഇഗ്നോർ ചെയ്തു. പക്ഷേ സംഭവം എന്തുവാ, നിങ്ങൾ അറിഞ്ഞുമില്ല, കണ്ടുമില്ല, കേട്ടുമില്ല, നിങ്ങളുടെ മനസ്സിൽ കൂടെ പോലും അങ്ങ് ചിന്ത പോയിട്ടില്ല. പക്ഷെങ്കിൽ ആ സാഹചര്യത്തിൽ ആ വ്യക്തി നിങ്ങളോട്, ഓയ് ഇന്നലെ ഞാൻ അവിടെ ഇപ്പം നിങ്ങൾ ഒരു വാക്കുമില്ല, അയ്യോ എവിടെ സി. അങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകും, അയ്യോ ഒരു തെറ്റിദ്ധാരണയായിരുന്നു, അങ്ങനല്ല അതിന് യാഥാർത്ഥ്യമെന്നാണ്. മാത്രമല്ല പലപ്പോഴും മറ്റുള്ളവർ മനഃപൂർവ്വമായി നമ്മളോട് വല്ലതും ചെയ്തു എന്ന് നാം ചിന്തിച്ച് നാം പ്രതികരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആരുടെയും കുറ്റമല്ല, നിങ്ങളുടെയും കുറ്റമല്ല, അവരുടെയും കുറ്റമല്ല. ഇപ്പം വീട്ടിൽ ഭാര്യ ആ പാടെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക, ഭർത്താവ് ദേഷ്യപ്പെടുന്നു, എന്നൊക്കെ ഒരു ജോലിയൊന്നുമില്ലേ, എന്താ മോങ്ങിക്കൊണ്ടിരിക്കുന്നത്, എന്താ പറ്റി, വലിയ പ്രസംഗവും ബഹളവുമാണ്. ഇടിവിട്ട് തല പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ പോലെ വീണ്ടും ഈ ഭാര്യ നിലവിളിക്കേണ്ടി വരിക. എന്നാൽ ശാന്തമായിട്ട് ഇടി കൊച്ച എന്തോ കാര്യം, എന്ത് സംഭവിച്ചു. അപ്പോഴാണ് പുള്ളിക്കാരി പറയുന്നത്, അയ്യോ ഒരു ഫോൺ കോൾ വന്നു വീട്ടിൽ നിന്ന്, ഇന്ന അസുഖമാണ്, അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, എന്ത് വേണ്ട. അവരുടെ യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ പെട്ടെന്ന് ചഞ്ചലപ്പെട്ട് പ്രതികരിച്ച് അവിടെ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അന്നേരം ഉള്ള കാര്യം മനസ്സിലാക്കുവാൻ കഴിയുന്നത് എങ്ങനെയാണ്, ശാന്തമായി മനസ്സിൽ പ്രാർത്ഥിക്കുക, ദൈവമേ ഞാൻ ഈ നേരിടുന്ന പ്രശ്നം, ഈ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഈ വേദന, ഇതിൻ്റെ ഉള്ള വശം മനസ്സിലാക്കുവാൻ അങ്ങ് എനിക്ക് കൃപ ചെയ്യണമേ. അങ്ങനെയുള്ള ചിന്തകൾ തന്നെ നമ്മുടെ പ്രാർത്ഥനയാണെങ്കിലും പെട്ടെന്ന് നമ്മുടെ മനസ്സിനെ തന്നെ അത് തണുപ്പിക്കുന്നു. ശാന്തമായി ഒന്ന് അതിനെപ്പറ്റി ഒന്ന് ചിന്തിക്കുവാൻ, ആലോചിക്കുവാൻ നമുക്ക് സമയം അല്ലെങ്കിൽ അതിന് വിടവ് ലഭിക്കുന്നു. പക്ഷെങ്കിൽ ഈ തീരുമാനം ആരുടേതാ, ദൈവം തമ്പുരാൻ്റെ അല്ല. നമ്മുടെ വീട്ടിലോ നമ്മുടെ ജോലിസ്ഥലത്തോ എവിടെ ആയിരുന്നാലും മറ്റുള്ളവരുമായി സമാധാനത്തിൽ ജീവിക്കുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹം ആയിത്തീരണം. യുദ്ധക്കളം എപ്പോഴും ചെറുതായി സൂക്ഷിക്കുക. നിവൃത്തി ഉള്ളിടത്തോളം, നിങ്ങളാൽ ആവോളം എന്ന് പറഞ്ഞാൽ ഒന്ന് വിളിച്ച് ചോദിക്കുക, ഒന്ന് ചെക്ക് ചെയ്യുക, യാഥാർത്ഥ്യം അന്വേഷിക്കുക, സ്നേഹമായി സംസാരിക്കുക, ദേഷ്യപ്പെട്ട് എടുത്തിയാടി ബഹളം ഉണ്ടാക്കാതിരിക്കുക, കാര്യങ്ങളുടെ ഉള്ള അവസ്ഥ മനസ്സിലാക്കുക. ഇത് നമ്മുടെ ജീവിതത്തിൽ വളരെ നന്മയും അനുഗ്രഹവും ലഭിക്കും എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്കും ഇത് പാഠമായി തീരുകയും ചെയ്യും. ഈ വാക്കുകളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ വിലാസം: ആത്മീയ യാത്ര ടെലിവിഷൻ, മഞ്ഞാടി PO, തിരുവല്ല 5, കേരളം. ഫോൺ നമ്പർ 0469-2606-941, 2606-942, 2606-943. ഞങ്ങളുടെ ഇമെയിൽ feedback@ay.tv, prayer@ay.tv.